CID നസീറിൻ്റെ കാലമായപ്പോഴേക്കും ശ്രീകുമാരൻ തമ്പിയുടെ ചിത്രമേളയൊക്കെ എഴുതി ശ്രീകുമാരൻ തമ്പി വന്നപ്പോൾ തമ്പിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ CID നസീറിൽ തമ്പിയാണ് പാട്ടുകൾ എഴുതിയിട്ടുള്ളത്. ആദ്യത്തെ രചനകൾ തന്നെ അതിമനോഹരമായ പാട്ടുകളായി നമ്മൾ അറിയപ്പെട്ടു കഴിയുകയാണ്. അങ്ങനെ തമ്പി എഴുതിയ അതിമനോഹരമായ ഒരു ഗാനമാണ് നീലനിശീഥിനി എന്ന് പറഞ്ഞിട്ടൊരു ഗാനം എഴുതി കഴിഞ്ഞപ്പോൾ അത് ആരെക്കൊണ്ട് പാടിപ്പിക്കണം എന്നൊരു ടോക്ക് അന്ന് ദാസേട്ടുണ്ട്, ജയേന്ദ്രനുണ്ട്. അപ്പോൾ എന്നും ഞങ്ങളെ കാണാനായിട്ട് ബ്രഹ്മാനന്ദൻ അവിടെ മഹാലിംഗൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലെപ്പോഴും ഞങ്ങൾ താമസസ്ഥലത്ത് എപ്പോഴും വരും, കാലത്ത് വരും, ഒന്ന് നിൽക്കും, പാടും, ഒന്ന് നോക്കി പോവും. അപ്പോൾ വേണോട്ടൻ പറഞ്ഞു, നീലനിശീഥിനി താൻ പാടുക എന്ന് പറയും. എന്താണ് സന്തോഷം കൊണ്ട് ബ്രഹ്മാനന്ദന് ഇരിക്കാൻ വയ്യ. ഇന്നും ബ്രഹ്മാനന്ദൻ എന്ന ഗായകനെപ്പറ്റി മലയാള സിനിമ ഇനി എന്നും ഓർക്കുമ്പോൾ ആദ്യത്തെ പട്ടികയിൽ വരാവുന്ന ഒരു ഗാനമായി അത് അവശേഷിക്കുന്നു. നീലനിശീഥിനി നിന്മണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു, നിന്മലർവാടിയിൽ നീറുമൊരോർമ്മ പോ നിർമ്മലേ ഞാൻ കാത്തു നിന്നു. ഞാൻ കാത്തു നിന്നു. നീലനിശീഥിനി നിന്മണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു, നിന്മലർവാടിയിൽ നീറുമൊരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു. ഞാൻ കാത്തു നിന്നു. ആ കാലഘട്ടത്തിൽ മഹാഗായകരായ യേശുദാസും P. ജയചന്ദ്രനും പാടിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ വരവ് തന്നെ. ഇവരോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള കഴിവുള്ള ഗായകനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അനാവന ശൈലിയിലൂടെ ഈ നീലനിശീഥിനി എന്ന പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് വെളിവാകുന്നതാണ്. ജാലകവാതിലിൻ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി, ജാലകവാതിലിൻ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി, വാതിൽ തുറക്കുമെന്നോർത്തു വിടർന്നിതൻ വാസന്ത സ്വപ്നദലങ്ങൾ, വാസന്ത സ്വപ്നദലങ്ങൾ. നീലനിശീഥിനി നിന്മണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു. പാട്ട് ടേക്ക് എടുത്തു കഴിഞ്ഞ് പാടി കഴിഞ്ഞ് ഞാൻ കാത്തു നിന്നു എന്ന ലാസ്റ്റ് ലൈൻ പാടി നിർത്തി ഒരു സൈലൻസ് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനെ അത്ഭുതപ്പെടുത്തിയ കാര്യം ബാക്കി എല്ലാ ഓർക്കസ്ട്ര മ്യൂസീഷ്യൻസും കൺസോളിലിരുന്നവരെല്ലാം എഴുന്നേറ്റ് നിന്നിട്ട് കൈയടിച്ചു എന്നുള്ളത്. അത് അച്ഛൻ വളരെ പലപ്പോഴും അത് വൈകാരികമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. തേനൂറും ചന്ദ്രിക തേങ്ങുന്ന പൂവിൻ്റെ വേദന കാണാതെ മാഞ്ഞു, തേനൂറും ചന്ദ്രിക തേങ്ങുന്ന പൂവിൻ്റെ വേദന കാണാതെ മാഞ്ഞു, തേടിത്തളരും മിഴികളുമായി ഞാൻ ദേവിയെ കാണുവാൻ നിന്നു, ദേവിയെ കാണുവാൻ നിന്നു. നീലനിശീഥിനി നിന്മണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു, നിന്മലർവാടിയിൽ നീറുമൊരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു. ഞാൻ കാത്തു നിന്നു.